हेलो स्टूडेंट्स इन वीडियो नाम डिस्कूर सॉफ्टवेयर कुछ अब ओबीएस पलपुरु ओबीएस स्टुडियो ओबीएस अब ओपन ब्रॉडकास्ट सॉफ्टवेयर ओबीएस फुल नेम अदर फ्री आईटर ओपन सोर्स ओपन सॉफ्टवेयर नमुक वीडियो रिकॉर्ड अब लाइव लाइव नाम ओबीएस स्टुडियो ओबीएस यूस ओपन ब्रॉडकास्ट सॉफ्टवेयर अब नमुक इन नमुक अच्छे बेसिक नमुक एमक डिस्क अब आदमी नमुक ओबीएस सॉफ्टवेयर नमुक डाउनलोड सो अल ओबीएस सॉफ्टवेयर अड़कोड़े नमुक ओबीएस प्रोजेक्ट डॉट कॉम नमु डाउनलोड ऑप्शन अब नाम डाउनलोड डाउनलोड कमुके का ओबीएस स्टुडियो अब जस्ट डबल क्लिक निर स्क्रीन कदा स्क्रीन अब इतना मेन पर ऑनलाइन क्लास नमुक वीडियो लेक्चर्स टीचर्स संबंध नमुक पी डी एफ अब टीचर ने नमुक आ वीडियो उल्पेट का अब अब नमुक नमक अब नम्बर पी पी टी सेमिनार पी पी टी प्रसेंट नमक साधी अब अवेड़े यूस ओबीएस स्टुडियो ओबीएस नमुक अदमात्र नमुक स्ट्रीमिंग स्टुडियो मोड वे पेट पशे नमुक पत्र नमुक बेसिक क्यों नमु पढ़ अब ई का ओबीएस और एनवायरमेंट अब अगर ता इंकान ब्लैक कड़कान अब नमक नमुक स्क्रीन रिकॉर्ड अब अगर ताइट इवे सोर्स ऑप्शन का सोर्स अब सोर्स नामिनी टूलस आड सोर्स टूलस अब अगर नमुक आवश्यम टूलस नमुक आड सो नमुक आदमी अब टूल्स आड्डे सोर्सी ताइट प्लस का आड ऑप्शन माइनस चिन्ह रिमूव ऑप्शन आ सो नमु प्लस क्लिक शेम टूल का सॉफ्टवेयर टूलस ओबीएस टूलस अब अगत नमु फस्ट नमुक वे डिस्प्ले क्याप्चर अब डिस्प्ले क्याप्चर जस्ट क्लिक क्लिक और विंडो वो आ विंडोत पेर को अल सा अगर को आवश्यक क्रिएट न्यू डिस्प्ले क्याप्चर ओके अंत ओके इंकूं प्रॉपर्टीस वीडूर विंडो चो अब अगर क्याप्चर कर्सर का नाम इनविजिबाक आवश्यक कम नम्बर ई कर्सर नमुक आवश्यक ना पी डी एफ प्रसेंट नमु कर्सर अत्यावश्यको नमुक कर्सर कूड़ी इनोटे अब नाम अच्छा निकल जस्ट ओके अब ओके डिस्प्ले क्याप्चर इन संभव अभी नमुक रेकॉर्ड वीडियो रेकॉर्ड डिस्प्ले कटी इत वीडियो रेकॉर्ड इन नमुक मेन आवश्यक डिस्प्ले क्याप्चर इन निवे ई सैड कंट्रोल ऑप्शन का स्टार्ट स्ट्रीमिंग अब स्टार्ट रेकॉर्डिंग नमुक आवश्यक स्टार्ट रेकॉर्डिंग स्ट्रीमिंग नमुक यूट्यूबिलो फेसबुको नमुक लाइव स्ट्रीम क्लास नम कम चल यूट्यूब नमुक लाइव स्ट्रीम को कमकिया पे अब नमुक आवश्यक स्टार्ट रिकॉर्डिंग अब नमुक आवश्यक पी पी टी नमुक रिकॉर्ड पे अब नमक निकटे नमक इन नमुक साउंड वे अब साउंड ऑडियो मिक्सर ऑप्शन का डेस्कटॉप ऑडियो नमुक ऑफ आकटा या डेस्कटॉप नामिपे यूट्यूबि वीडियो अलरेडी और साउंड अब नमुक आ साउंड वे ना डेस्कटॉप सिस्टम जनरेट अब वे अब नमक ऑफ नेक्स्ट नमुक माइक ऑप्शन का नाम ऑण ऑलरेडी कॉणाइट क अद कूड़ा नमुक नमुक ऑडियो इनपुट अूल सोर्स निवे ऑडियो इनपुट क्याप्चर ऑडियो आउटपुट क्याप्चर का ऑडियो इनपुट नमुक इनपुट ऑप्शन नमुक को अब जस्ट क्लिक अब क्लिक कॉके ओके नाम चो डीस चो ना माइक्रोफोन आईवस को दें ओके
ദെൻ ഈ ഡിസ്പ്ലേ ക്യാപ്ചർ ഇപ്പം നിങ്ങളുടെ സോഴ്സസിൻ്റെ താഴെയായിട്ട് നിങ്ങൾക്ക് രണ്ട് ടൂൾസാണ് കിടക്കുന്നത്. അപ്പോൾ എപ്പോഴും ഡിസ്പ്ലേ ക്യാപ്ചർ എന്ന് പറയുന്നത് താഴെയായിട്ട് കിടക്കണം, എപ്പോഴും മുകളിലോട്ട് പോകാൻ പറ്റില്ല. കാരണം ഇതിൻ്റെ പൊക്കത്തായിരിക്കണം എന്ത് വരുന്നത്, ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും വരേണ്ടത്. ഇനി ഇത്രയും രണ്ട് ടൂൾസ് പഠിച്ചു. ഇനി നമുക്ക് എന്ത് വേണം? ഇനി നമുക്ക് ഇപ്പം നമ്മളെ കാണണ്ട, ജസ്റ്റ് നമ്മുടെ പി പി ടി മാത്രം മതിയെങ്കിൽ നമുക്ക് ഈ രണ്ട് ടൂൾ വെച്ച് നമുക്ക് പറ്റും. അപ്പോൾ അതായത് ഇപ്പം നമ്മൾ സ്റ്റാർട്ട് റെക്കോർഡിംഗ് ഇവിടെ ജസ്റ്റ് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മളിത് മിനിമൈസ് ചെയ്യുക. ആദ്യത്തെ കുറച്ച് ഭാഗം ഒ ബി എസിൻ്റെ ആയിരിക്കും, അത് നമ്മൾ ഏതെങ്കിലും എഡിറ്റർ വെച്ച് നമ്മൾ ട്രിം ചെയ്ത് എടുക്കണം. അപ്പോൾ ഞാനിത് മിനിമൈസ് ചെയ്തിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു പി പി ടി എന്തെങ്കിലും നമുക്ക് എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ തൽക്കാലം പ്രസൻറ്റേഷൻ്റെ എടുക്കുന്നുണ്ട്. ഇപ്പോൾ പ്രസൻറ്റേഷൻ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇനി വരുന്നത് എല്ലാം പി പി ടിയുടെ ഇതായിരിക്കും വരുന്നത്. പി പി ടി എടുക്കാൻ ഇത്തിരി സമയം എടുക്കും. ഇപ്പോൾ ഇതൊരു പി പി ടി ആണ്. അപ്പോൾ ഞാനിപ്പോൾ സ്ക്രീൻ റെക്കോർഡിംഗ് സ്റ്റാർട്ട് റെക്കോർഡിംഗ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ ഇതിനകത്ത് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞാനിത് പി പി ടി ക്ലോസ് ചെയ്തു. ഓക്കെ, സേവ് എന്ന് കൊണ്ട് കൊടുത്തു. അത് കഴിഞ്ഞ ശേഷം നമ്മുടെ ഒ ബി എസ് വീണ്ടും എടുക്കുക. എന്നിട്ട് ഇവിടെ സ്റ്റോപ്പ് റെക്കോർഡിംഗ് എന്നുള്ളത് കൊടുക്കാം. അപ്പോൾ നമ്മൾ റെക്കോർഡ് ചെയ്ത് നമുക്കിനി കാണണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫയലിനകത്ത് നിങ്ങൾക്ക് ഷോ റെക്കോർഡിങ്സ് എന്നുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് ഇനി ഇത് ആദ്യമായിട്ട് ചെയ്യുന്ന ആളാണെങ്കിൽ നമുക്ക് നമ്മുടെ ഫയലുകൾ എവിടെയാണ് സേവ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് അറിയത്തില്ല. ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് എനിക്കറിയാത് ഷോ റെക്കോർഡിങ്സിൽ എൻ്റെ വീഡിയോസിനകത്ത് വന്ന് കിടക്കണേന്ന് എനിക്കറിയാം. അപ്പം അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, സെറ്റിങ്സ് എന്നുള്ള ഓപ്ഷൻ എടുക്കുക. സെറ്റിങ്സിനകത്ത് വീഡിയോ ഓക്കെ സെറ്റിങ്സിനകത്ത് ഔട്ട്പുട്ട് എന്നുള്ള ഓപ്ഷൻ എടുക്കുക. അതിനകത്ത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും റെക്കോർഡിംഗ് പാത്ത് കാണാൻ പറ്റും. ഇപ്പോൾ വീഡിയോസ് എന്നുള്ളതിനകത്താണ് എൻ്റെ സേവ് ചെയ്ത് കിടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ബ്രൗസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാത്ത് നിങ്ങൾക്ക് അവിടെ കൊടുക്കാം. അപ്പോൾ ഞാൻ ജസ്റ്റ് അത് ക്ലോസ് ചെയ്യുന്നു. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുകയാണ്, ഷോ റെക്കോർഡിങ്സ് എന്നാണ് ഞാൻ എടുക്കുന്നത്. അതിനകത്ത് ഷോ റെക്കോർഡിങ്സ് വരുമ്പോഴത്തേനും അതിൻ്റെ വീഡിയോസ് വീഡിയോ ഫോൾഡറിലോട്ട് പോകും. ദെൻ നമ്മൾ സേവ് ചെയ്തത് താഴെ അപ്പോൾ ഇതാണ് ഞാൻ ചെയ്ത വീഡിയോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഡബിൾ ക്ലിക്ക് ചെയ്യുന്നു. ഡബിൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ആ വീഡിയോ കാണാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ചെയ്ത വീഡിയോ ആണ് ഇപ്പൊ അവിടെ റെക്കോർഡ് ചെയ്ത വീഡിയോ ആണ് ഇപ്പൊ നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ
അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്ന ഫയൽസ് നമുക്ക് ഓപ്പൺ ചെയ്യേണ്ടത്. ഇനി ഇപ്പം നമ്മൾ എങ്ങനെയാണ് ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതെന്ന് മനസ്സിലായി അല്ലേ. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമുക്ക് എടുക്കുന്ന ആളെ തന്നെ ആ ഒരു സ്ക്രീനിൽ കാണണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ടൂള് നിങ്ങൾ ആഡ് ചെയ്യേണ്ടത് സോഴ്സസിനകത്ത് തന്നെ പ്ലസ് സൈൻ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് നിങ്ങൾക്ക് ഇവിടെ വീഡിയോ ക്യാപ്ചർ ഡിവൈസ് എന്നുള്ള ഓപ്ഷൻ കാണാം. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക, അത് അതിൻ്റെ ടൂളാണ്. ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്തു കഴിയുമ്പോൾ ഒരു വിൻഡോസ് ചോദിക്കുക. അന്നേരം നമ്മുടെ അതായത് വെബ് ക്യാം നമ്മൾ ഏതാണെന്ന് ചോദിക്കുക. അപ്പം നമ്മുടെ സിസ്റ്റത്തിനകത്തുള്ള വെബ് ക്യാം ആണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ എക്സ്റ്റേണൽ ആണെങ്കിൽ ആ ഒരു ഓപ്ഷൻ കൊടുക്കുക. അപ്പം ഞാനിപ്പോൾ പ്രത്യേകിച്ച് മാറ്റുന്നൊന്നുമില്ല, ദെൻ ഓക്കെ കൊടുക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ഇപ്പം എന്നെ കാണാൻ കഴിയും. അപ്പോൾ ഈ ഒരു ബോക്സ് നമുക്ക് എവിടെ വേണമെങ്കിലും നമുക്ക് മാറ്റാൻ പറ്റും. അത് നമുക്ക് ഡ്രാഗ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ഇഷ്ടമുള്ളതിനനുസരിച്ച് താഴെയോ മുകളിലോ ആയിട്ടോ നമുക്ക് വെക്കാം. ദെൻ നമുക്കതിൻ്റെ സ്കെയില് നമുക്ക് ചെറുതാക്കാം. സോറി അതല്ല, ഓക്കെ. അപ്പോൾ അതിൻ്റെ സ്കെയില് നമുക്ക് എത്രത്തോളം ചെറുത് വേണം അതിനനുസരിച്ച് നമുക്ക് മാറ്റാം. ഇനി നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ഇതുപോലെ സ്റ്റാർട്ട് റെക്കോർഡിംഗ് കൊടുത്ത ശേഷം നമുക്ക് ഏതെങ്കിലും പ്രസൻറ്റേഷൻ എടുക്കാം. ഇപ്പോൾ നമ്മളൊന്നും കൂടി സ്റ്റാർട്ട് റെക്കോർഡിംഗ് കൊടുക്കുകയാണ്. ഞാനിത് മിനിമൈസ് ചെയ്തിട്ടു. പക്ഷെ ഇപ്പം നമുക്ക് നമ്മളെ കാണത്തില്ല. നമ്മൾ വീണ്ടും നമ്മളൊരു PPT എടുത്ത് അല്ലെങ്കിൽ PPTയോ അല്ലെങ്കിൽ PDFയോ എന്താണോ നിങ്ങൾ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് എടുത്ത ശേഷം നമ്മൾ പറയാവുന്ന കാര്യങ്ങളൊക്കെ പറയാതെ റെക്കോർഡ് ആവുന്നുണ്ട്. നമ്മൾ അതിനകത്ത് കാണും, പക്ഷേ ഈ ഒരു സമയത്ത് നമുക്കത് കാണത്തില്ല. അപ്പം നമുക്ക് ഒന്നും കൂടി അത് നോക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ഒരു PPTക്കകത്ത് ഒരു പുതിയൊരു സ്ലൈഡും കൂടി ആഡ് ചെയ്തു. ഓക്കെ, ജസ്റ്റ് ഹായ് എന്ന് ഞാൻ കൊടുത്തു. ഓക്കെ, ദെൻ ഞാനിത് ക്ലോസ് ചെയ്യുകയാണ്. ക്ലോസ് ചെയ്തു, ദെൻ വീണ്ടും ഞാൻ നമ്മുടെ OBS എടുത്തു, സ്റ്റോപ്പ് റെക്കോർഡിംഗ് കൊടുത്തു. ഇനി നമുക്ക് നോക്കാം നമ്മുടെ ഫയലിനകത്ത് ഷോ റെക്കോർഡിങ്സ് എടുക്കാം. ഷോ റെക്കോർഡിങ്സിനകത്ത് നമ്മുടെ വീഡിയോ വന്ന് കിടപ്പുണ്ടാവും. ഓക്കെ, ഇപ്പോൾ വീഡിയോ വന്നു. ഇതിപ്പോ എന്നെ കാണുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചുകഴിഞ്ഞാൽ ഞാനിവിടെ അതിലിപ്പോ എന്നെ കാണാൻ കഴിയുന്ന കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാനിത് വേറെ റെക്കോർഡ് വെച്ചാണ്, അത് OBS സ്റ്റുഡിയോ വെച്ചല്ല ഞാനിപ്പോ എന്നെ ഈ ഒരു ഇത് റെക്കോർഡ് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഇത് മൊബാവി എന്ന് പറയുന്ന ഒരു വീഡിയോ വെച്ചാണ് ഞാനിപ്പോൾ ഇത് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ എന്നെ അവിടെ കാണാൻ കാരണം. അല്ലെങ്കിൽ നമുക്ക് ആ OBS തന്നെ എടുത്ത് നമ്മൾ സ്റ്റാർട്ട് റെക്കോർഡിംഗ് കൊടുക്കുകയാണെങ്കിൽ എന്നെ അവിടെ കാണത്തില്ല. അപ്പോൾ നിങ്ങളത് ചെയ്ത് നോക്കുമ്പോൾ മനസ്സിലാവും. ഇപ്പം ഞാൻ നിങ്ങൾക്ക് OBS ഫസ്റ്റ് തൊട്ടിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വേറെ ഒരു വീഡിയോ എഡിറ്റർ വെച്ച് റെക്കോർഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്കത് വേണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ജസ്റ്റ് അത് സെലക്ട് ചെയ്ത ശേഷം മൈനസ് അതായത് ചിഹ്നം ക്ലിക്ക് ചെയ്യുക. നമുക്ക് ചോദിക്കുക റിമൂവ് ചെയ്യണം, ചോദിക്കുമ്പോൾ യെസ് കൊടുക്കാം. അപ്പോൾ അത് അവിടെ നിന്ന് പോകും. ഇനി വേറൊരു കാര്യം കൂടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇങ്ങനെ എടുക്കുന്ന സമയത്ത് ഇപ്പോൾ കുറച്ചും കൂടി ക്ലാരിറ്റി, അതായത് നമുക്ക് ആ കറക്റ്റ് ആ ഒരു വിൻഡോ മാത്രം കിട്ടണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു PPT ഒക്കെ ചെയ്യുമ്പോൾ ആ കറക്റ്റ് വിൻഡോ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളതിനെ വിൻഡോ ക്യാപ്ചർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. വിൻഡോ ക്യാപ്ചർ ജസ്റ്റ് അത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്ത ശേഷം ഓക്കെ, ഇതിനകത്തും നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ ഒന്നും കൂടി PPT ഒന്ന് സ്റ്റാർട്ട് റെക്കോർഡിംഗ് കൊടുക്കുക. ദെൻ PPT നമ്മൾ ഒന്നും കൂടി എടുക്കുകയാണ്. ഇനി നമ്മളിവിടെ ഈ കാണിക്കുന്ന അത് ഞാൻ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ വിൻഡോ ക്യാപ്ചർ കൊടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ കാണുന്ന ഇൻസേർട്ട് ഡിസൈൻ റാങ്ക്സ് ഇതൊക്കെ വളരെ ചെറുതായിട്ടായിരിക്കും നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ സ്റ്റുഡൻസിനെ ആണെങ്കിൽ കുറച്ചും കൂടി വ്യക്തമായിട്ട് കാണണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, ആ വിൻഡോ ക്യാപ്ചർ ഇടുകയാണെങ്കിൽ ഇത് കുറച്ചും കൂടി കാണാൻ പറ്റും. അത് ആ കാര്യങ്ങൾ എന്തൊക്കെ ചെയ്യണമെന്നുള്ള കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. അപ്പോൾ നമുക്കത് നോക്കാം, അത് അങ്ങനെയാണോ എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, വീണ്ടും OBS സോഫ്റ്റ്വെയർ എടുക്കുക, സ്റ്റോപ്പ് റെക്കോർഡിംഗ് കൊടുക്കുക, ദെൻ ഫയൽ എടുക്കുക ഷോ റെക്കോർഡിങ്സിനകത്ത്.
ഓക്കെ, ഇപ്പൊ നമ്മുടെ വീഡിയോ എടുത്തു. ഇപ്പൊ നിങ്ങക്ക് കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് നിങ്ങക്ക് കാണാൻ പറ്റും, ഈ കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് നിങ്ങക്ക് കാണാൻ കഴിയും. അപ്പൊ അതായത് ആ ഒരു വിൻഡോ മാത്രമാണ് അവിടെ നിങ്ങക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇത് ഇത്രയാണ് ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. ഒരു OBS സോഫ്റ്റ്വെയർ നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മൂന്ന് കാര്യങ്ങൾ, ഡിസ്പ്ലേ ക്യാപ്ചർ മസ്റ്റ് ആയിട്ട് ഇട്ടാൽ മാത്രമേ നമുക്ക് നമ്മുടെ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ദെൻ ഓഡിയോ ഇൻപുട്ട് ക്യാപ്ചർ, അതുപോലെ വിൻഡോ ക്യാപ്ചർ വേണമെന്നുണ്ടെങ്കിൽ മതി. കുറച്ചും കൂടി ക്ലാരിറ്റി കൂട്ടാൻ വേണ്ടി, കാണാനും കുറച്ചും കൂടി ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വിൻഡോ ക്യാപ്ചർ കൂടുതൽ യൂസ് ചെയ്യുന്നത്. ഇനി ഇതുകൂടാതെ പല ടൂൾസുകളും ഉണ്ട് ഇതിനകത്ത്. ഇത് മെയിനായിട്ട് നമ്മൾ ഈ കാര്യങ്ങളാണ് ചെയ്യുന്നത്. അതുപോലെ നമുക്ക് എന്തെങ്കിലും ടെക്സ്റ്റ് ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ടെക്സ്റ്റ് ടൂൾ യൂസ് ചെയ്യാം. അതുപോലെ നമുക്ക് സ്ലൈഡ് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ഇമേജ് സ്ലൈഡ്, അങ്ങനെ പല ടൂൾസും അവൈലബിൾ ആണ്. ദെൻ പിന്നെ വേറൊരു OBS സോഫ്റ്റ്വെയറിന് പ്രത്യേകിച്ച് കഴിഞ്ഞാൽ ഇത് സ്ട്രീമിങ്ങിനെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. സ്ട്രീമിങ് അതായത് ഓൺ ലൈവ് ആയിട്ട് നമുക്ക് ക്ലാസ്സിൽ പോകാൻ പറ്റും, ക്ലാസ് കേൾക്കാം, ക്ലാസ് സ്ട്രീം ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്താണെന്ന് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ഓപ്ഷൻ, നിങ്ങൾക്ക് സ്റ്റാർട്ട് സ്ട്രീമിംഗ് എന്നുള്ളൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം. സ്റ്റാർട്ട് റെക്കോർഡിങ്ങിൻ്റെ മുന്നിൽ സ്റ്റാർട്ട് സ്ട്രീമിംഗ് എന്ന് കാണാം. അപ്പോൾ നമുക്ക് യൂട്യൂബിലോ ഫേസ്ബുക്കിലോ എവിടെയാണ് നമുക്ക് ലൈവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് OBS സ്റ്റുഡിയോയുടെ ഒരു വലിയൊരു ഹെൽപ്പാണ്. OBS സ്റ്റുഡിയോ നമുക്കതിന് യൂസ് ചെയ്യാം. സോ സ്റ്റാർട്ട് സ്ട്രീമിംഗ് നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഓപ്പൺ സെറ്റിംഗ്സ് ചോദിക്കും. സോ ഓപ്പൺ സെറ്റിംഗ്സ് കൊടുക്കാം. ഓപ്പൺ സെറ്റിംഗ്സ് ചോദിച്ചു കഴിഞ്ഞിട്ട് അതിനകത്ത് സ്ട്രീം എന്നുള്ള ഓപ്ഷൻ എടുത്ത ശേഷം ഇവിടെ കണ്ടോ, ഇവിടെ സർവീസ്, ഏത് സർവീസാണ്, അതായത് യൂട്യൂബ് ഉണ്ട്, ഫേസ്ബുക്ക് ലൈവ് ഉണ്ട്, അങ്ങനെ ട്വിറ്റർ, അങ്ങനെ ഒരുപാടുണ്ട്. അപ്പോൾ നമുക്ക് യൂട്യൂബ് RT എന്നുള്ളത് നമ്മൾ ഓപ്ഷൻ എടുക്കുകയാണ്. അത് കഴിഞ്ഞ് ഇവിടെ നമ്മളോട് ചോദിക്കുന്ന ഒരു ഇതുണ്ട്, സ്ട്രീം കീ എന്ന് പറയുന്ന ഒരു ചോദ്യം. അപ്പോൾ അതെന്ന് പറയുന്ന ഒരു കുറച്ച് നമ്പേഴ്സ് ആയിരിക്കും, അത് പാസ്വേഡ് പോലെയുള്ളതാണ്. അത് കിട്ടുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നമുക്ക് യൂട്യൂബ് സ്റ്റുഡിയോ എന്നുള്ള ഓപ്ഷൻ നമുക്ക് അറിയായിരിക്കും, കാരണം യൂട്യൂബ് ചെയ്യുന്നവർക്ക് അറിയായിരിക്കും. യൂട്യൂബ് സ്റ്റുഡിയോ എടുക്കാം. ദെൻ യൂട്യൂബ് സ്റ്റുഡിയോ എടുത്തു കഴിയുമ്പോൾ അതിനകത്ത് ക്രിയേറ്റ് എന്നുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഗോ ലൈവ് എന്ന് കാണാം. അപ്പോൾ ഗോ ലൈവ് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു വേറൊരു ഇതിലോട്ട് പോകും. അപ്പോൾ അവിടെ നിങ്ങൾക്ക് സ്ട്രീം എന്നുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇവിടെ നിങ്ങൾക്ക് സ്ട്രീം എന്നുള്ള ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. സോ ഇപ്പോൾ ഞാനത് ഇതുവരെ ചെയ്യാത്തതുകൊണ്ടാണ് അതിങ്ങനെ കുറേ സമയം എടുക്കുന്നത്. അതായത് 24 മണിക്കൂറിന് ആക്റ്റീവ് ഇവിടെ കാണിക്കും, ആക്റ്റീവ് ആവാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം എടുക്കും. പക്ഷെ ഞാനിതുവരെ അങ്ങനെ ചെയ്യാത്തതുകൊണ്ടാണ് അങ്ങനെ ഒരു മെസ്സേജ് വരുന്നത്. അപ്പോൾ ഈ സ്ട്രീം നമ്മൾ അടുത്തത് ക്ലിക്ക് ചെയ്യണം. സ്ട്രീം ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഒരു സ്ട്രീം, ഒരു പാസ്വേഡ് നിങ്ങൾക്ക് അവിടെ കാണാം. സ്ട്രീമിൻ്റെ അകത്ത് ഒരു പാസ്വേഡ് നിങ്ങൾക്ക് കാണാം. ആ പാസ്വേഡ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ആരും കാണാൻ പാടില്ല. അത് വെച്ചിട്ട് ആ ഒരു കീ വെച്ചിട്ട് തന്നെ നമ്മുടെ അക്കൗണ്ടിൽ നിന്നുകൊണ്ട് വേറെ ആൾക്കാർക്ക് ലൈവ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഒരിക്കലും ആ സ്ട്രീം കീ ആർക്കും പറഞ്ഞു കൊടുക്കാനോ കാണിച്ചു കൊടുക്കാനോ പാടില്ല. അപ്പോൾ നമ്മൾ ഈ സ്ട്രീം എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്ക് ആ സ്ട്രീമിൻ്റെ നമുക്ക് ആ ഒരു ഇത് കിട്ടുന്നത്, പാസ്വേഡ് കിട്ടും. അത് നമ്മൾ എവിടെ കൊണ്ട് പേസ്റ്റ് ചെയ്യണം, നമ്മൾ ഈ ഒരു സ്ട്രീം കീയിൽ പേസ്റ്റ് ചെയ്യണം. പേസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്ക് ഇല്ലാത്തതുകൊണ്ട് നമ്മളിപ്പോൾ ക്യാൻസൽ കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ ശേഷം സ്റ്റാർട്ട് സ്ട്രീമിംഗ് എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ യൂട്യൂബ് നോക്കുമ്പോൾ അതവിടെ ലൈവായിട്ട് സ്ട്രീം നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെയാണ് സ്ട്രീമിംഗ് ചെയ്യുന്നത്. അപ്പോൾ സ്ട്രീമിംഗ് അപ്പോൾ ജസ്റ്റ് ചെയ്ത് നോക്കിയാൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ആ ചെയ്യുന്ന സമയത്ത് സ്ട്രീമിൻ്റെ ആ ഒരു കീ ആരും അത് പറഞ്ഞു കൊടുക്കാനോ അല്ലെങ്കിൽ കാണാനോ പാടില്ല, കാരണം നമ്മുടെ അക്കൗണ്ടിൽ നിന്നുകൊണ്ട് വേറെ ആൾക്കാർക്ക് ലൈവ് പ്രോഗ്രാംസ് ചെയ്യാം. അപ്പോൾ ഏകദേശം OBS സ്റ്റുഡിയോനെ കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിനകത്ത് ഇടാം. ഓക്കെ, താങ്ക് യു.